നമസ്കാരം. പ്രധാന വാർത്തകളിലേക്ക്. പോലീസിലെ അഴിമതി ആരോപണങ്ങൾ നിയമസഭയിൽ ചർച്ചയാക്കി പ്രതിപക്ഷം. ഗാലക്സോൺ കമ്പനിക്ക് കൂട്ടുനിന്ന DGP പുറത്താക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. DGP പുറത്താക്കിയില്ലെങ്കിൽ അഴിമതിയിൽ മുഖ്യമന്ത്രിക്കും പങ്കുണ്ടെന്ന് കരുതേണ്ടി വരുമെന്ന് പ്രതിപക്ഷം പറഞ്ഞു. എന്നാൽ പ്രതിപക്ഷ ആരോപണങ്ങൾ മുഖ്യമന്ത്രി തള്ളി. DGP പുറത്താക്കില്ല, പോലീസിനെ നിർവീര്യമാക്കുന്ന നടപടികൾ ഉണ്ടാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വി അരുണാണ് ചേരുന്നത്. അരുൺ, എന്തൊക്കെയാണ് പ്രതിപക്ഷ ആരോപണങ്ങൾ? എങ്ങനെയൊക്കെയായിരുന്നു ഭരണപക്ഷ പ്രതിരോധങ്ങൾ? ഗോപി, സംസ്ഥാന പോലീസ് മേധാവിയും അതുവഴി മുഖ്യമന്ത്രിയും ലക്ഷ്യമിട്ടാണ് പ്രതിപക്ഷത്തിന്റെ സഭയിലെ ആരോപണങ്ങൾ. CAG റിപ്പോർട്ടിലെ പരാമർശങ്ങൾ സർക്കാർ മൂടിവെച്ചു. ആ പ്രശ്നം നിസ്സാരവരുത്തിരിക്കാൻ സർക്കാർ ശ്രമിച്ചതായിരുന്നു പ്രതിപക്ഷത്തിന്റെ നോട്ടീസ്. പക്ഷേ ചർച്ചയിലുടനീളം സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയ്ക്കെതിരെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ. അഴിമതിക്ക് കൂട്ടുനിന്ന കെട്രോണുമായി അവിശുദ്ധ കൂട്ടുകൂട്ടുണ്ടാക്കി അഴിമതിക്ക് കൂട്ടുനിന്ന ബെഹ്റയെ പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അതിന് തയ്യാറായില്ലെങ്കിൽ മുഖ്യമന്ത്രി കൂടി ഇടപാടുകളിൽ പങ്കുണ്ടെന്ന സംശയം വരുമെന്ന് PT തോമസ് പറഞ്ഞു. നേരത്തെ തന്നെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നതാണ്. എന്നാൽ ഇപ്പോഴും DGPയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് പ്രതിപക്ഷം പറഞ്ഞു. ലാവ്ലിൻ കേസിൽ ഡൽഹിയിലേക്കുള്ള പാലമാണ് ബഹർ. ആ പാലം തകർന്നാൽ മുഖ്യമന്ത്രി അഗാധഗതത്തിലേക്ക് പതിക്കുമെന്ന് PT തോമസ് പറഞ്ഞു. പക്ഷേ പൂർണ്ണമായും DGPയെ സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ സ്വീകരിച്ചത്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പേരിൽ പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയെ മാറ്റാൻ കഴിയില്ല. മാറ്റുമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകില്ലെന്നും മുഖ്യമന്ത്രി അസന്ദിഗ്ധമായി വ്യക്തമാക്കി. പൂർണ്ണമായും ബെഹ്റയെ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി ഇവിടെ ചെയ്ത്. CAG റിപ്പോർട്ടുമായി ഉയർന്നു വന്ന ആരോപണങ്ങൾ വ്യവസ്ഥാപിതമായ രീതിയിൽ PSC പരിശോധിക്കട്ടെ. അവിടെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കും. പ്രതിപക്ഷത്തിന്റെ പ്രധാന ചോദ്യങ്ങളിലൊന്ന്, എന്തുകൊണ്ടാണ് വിഴിഞ്ഞം കേസിൽ CAG റിപ്പോർട്ട് വന്നപ്പോൾ ഉടൻ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി ഇപ്പോൾ ഇത്തരത്തിൽ PSCക്ക് ശേഷം മാത്രം നടപടി എന്ന് പറയുന്നതെന്ന് പ്രതിപക്ഷം ചോദിച്ചു. അതിന് മുഖ്യമന്ത്രി ന്യായീകരണം ഇപ്രകാരമായിരുന്നു: വിഴിഞ്ഞം സംബന്ധിച്ച ആരോപണങ്ങൾ അപ്പോൾ പൊടുന്നനെ ഉയർന്നു വന്നതല്ല, CAG റിപ്പോർട്ടിൽ ഉയർന്നു വന്നതല്ല. നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന ആരോപണങ്ങൾ പുതിയ ആരോപണങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് PSC റിപ്പോർട്ട് വരട്ടെ എന്ന് പറയുന്നത്. എങ്കിലും അതിന് പുറത്തെന്തെങ്കിലും അന്വേഷിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ അത് മന്ത്രിസഭ പരിഗണിക്കുമെന്ന് മുഖ്യമന്ത്രി ഇതാദ്യമായി ഉറപ്പു നൽകി. അതായത് ഇത്തരം കാര്യങ്ങളിൽ അന്വേഷണത്തിന് സർക്കാർ തയ്യാറായേക്കുമെന്ന സൂചന മുഖ്യമന്ത്രി ഇന്നിവിടെ നൽകുകയുണ്ടായി. മറ്റൊന്ന്, CAG റിപ്പോർട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളൊന്ന് പോലീസിന്റെ പർച്ചേസുമായി ബന്ധപ്പെട്ടതായിരുന്നു. അത്തരം പർച്ചേസുകൾ പലപ്പോഴും സുരക്ഷാ കാരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പുറത്തു വരാൻ കഴിയില്ല, മുൻകൂട്ടി അവർക്ക് അനുമതി നൽകേണ്ടി വരുന്നു. പക്ഷേ അത്തരം മാനദണ്ഡങ്ങൾ മാറേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് പർച്ചേസിലെ മാനദണ്ഡങ്ങൾ പരിശോധിക്കാൻ, അതിലെ നടപടിക്രമങ്ങൾ പരിശോധിക്കാൻ മന്ത്രിസഭ തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി ഇവിടെ വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയനെ കൃത്യമായി ലക്ഷ്യമിട്ടായിരുന്നു ഇന്ന് പ്രതിപക്ഷത്തിന്റെ ആക്രമണങ്ങൾ. DGPയിലൂടെ മുഖ്യമന്ത്രിയെ ആക്രമിക്കുകയായിരുന്നു. ലാവ്ലിൻ കേസ് പലതവണ സഭയിൽ നിന്ന് ഉയർന്നു കേട്ടു. ആദ്യം PT തോമസും പിന്നീട് ഇപ്പോൾ അല്പസമയം മുമ്പ് പ്രതിപക്ഷ രമേശ് ചെന്നിത്തലയും പറയുന്നത് ലാവ്ലിൻ കേസ് തന്നെയാണ്. ലാവ്ലിൻ കേസ് വിചാരണ പോലും കൂടാതെ മുഖ്യമന്ത്രി ഒഴിവാക്കി പോയ കേസ് പിന്നീട് ഇപ്പോൾ സുപ്രീംകോടതിയിലേക്ക് വരുന്നു. അവിടെ മുഖ്യമന്ത്രി രക്ഷപ്പെടാനുള്ള മാർഗമായി, പാലമായി സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയെ ഉപയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോക്നാഥ് ബെഹ്റയെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അത്തരത്തിലൊരു ഉദ്യോഗസ്ഥനെ ലാവ്ലിൻ കേസിൽ നിന്ന് മുഖ്യമന്ത്രി രക്ഷപ്പെടാൻ സഹായം ചെയ്യുന്ന, കേന്ദ്രവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചയാണ് ഇന്ന് അടിയന്തരപ്രമേയ നോട്ടീസിൽ പ്രതിപക്ഷം നോട്ടീസ് അവതരിപ്പിച്ച PT തോമസും പിന്നീട് പ്രതിപക്ഷ നേതാവ് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു എന്നുകൂടി മനസ്സിലാക്കുന്നു. അതിന്റെ ഇനിയും പ്രതിപക്ഷ നേതാവിന്റെ വാക്കൗട്ട് പ്രസംഗം സ്വാഭാവികം അതിലെന്തൊക്കെ പറയും എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും സഭയിൽ എന്തും വിളിച്ചു പറയാമെന്ന് കരുതേണ്ടെന്ന് പ്രതിപക്ഷ നേതാവിനോട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. എന്തായിരുന്നു അതിനുള്ള സാഹചര്യം? പ്രതിപക്ഷ നേതാവിനോടല്ല, മുഖ്യമന്ത്രി നോട്ടീസിന്റെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാവ്ലിൻ വിഷയം ഉന്നയിച്ചുകൊണ്ട് ചില അംഗങ്ങൾ സഭയിൽ ഉറക്കെ സംസാരിച്ചു. അതാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. അവർ ചെയ്യുന്നത് അവരുടെ വളർന്നു വന്ന രീതിയാണ്, അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിന് ഇവിടെ ഈ പദവിയിൽ നിന്നുകൊണ്ട് മറുപടി നൽകാൻ തനിക്ക് കഴിയില്ല. നേരത്തെ അത്തരം പല കാര്യങ്ങൾക്കും മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ പദവിയിൽ നിന്ന് അതിന് മറുപടി നൽകാൻ കഴിയില്ല. ലാവ്ലിൻ സംബന്ധിച്ച പ്രതിപക്ഷാംഗങ്ങളുടെ പരാമർശമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. അതിനാണ് മുഖ്യമന്ത്രി അത്ര പ്രകോപിതനായി സംസാരിച്ചത്. ഏത് ലാവ്ലിനെയാണ് ഇവർ പറയുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. അത് ജുഡീഷ്യൽ പരിധിയിലുള്ള വിഷയമാണ്, കോടതി പരിഗണിച്ചിരിക്കുന്ന വിഷയമാണ്, അതിനിവിടെ മറുപടി പറയാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലാവ്ലിൻ ചൂണ്ടിക്കാട്ടി ബെഹ്റയും ലാവ്ലിനുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ പ്രതിപക്ഷം ഇന്ന് ശക്തമായി വിമർശിച്ചത്. അതിന്റെ മറുപടിയാണ് മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട് നൽകിയത്. ഏതായാലും DGPക്ക് എല്ലാ അർത്ഥത്തിലും പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രി നൽകുന്നു. തീർച്ചയായും DGPയെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. അതിന്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്, ഈ വളരെ ശ്രദ്ധേയമാണ്. ഈ വിഷയങ്ങളുടെ പേരിൽ, ഇപ്പോഴുയർന്നു വന്ന വിഷയങ്ങളുടെ പേരിൽ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയെ മാറ്റണമെന്നാണ്
കരുതുന്നെങ്കിൽ അത് നടക്കില്ല, അത്തരം ആഗ്രഹ മാർഗങ്ങളുണ്ടെങ്കിൽ നടക്കില്ല, അദ്ദേഹത്തെ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. ചില കാര്യങ്ങളിൽ അന്വേഷണത്തിന് സർക്കാർ മന്ത്രിസഭ തയ്യാറാകുമെന്ന സൂചന നൽകുമ്പോഴും സംസ്ഥാന പോലീസ് മേധാവിയെ പൂർണ്ണമായും സംരക്ഷിക്കുകയാണ്, അദ്ദേഹത്തിന് ഉറച്ച പിന്തുണ നൽകുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സഭയിൽ ചെയ്തത്. പ്രതിപക്ഷം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആരോപിച്ചതിനെയാണ് നിഷേധിച്ചിരിക്കുന്നു. അതിനുശേഷമുള്ള വാക്കൗട്ട് പ്രസംഗം, സ്വാഭാവികമായും പിന്നെ നടപടിക്രമങ്ങൾ. ഏതായാലും മുഖ്യമന്ത്രി ഡിജിപിയെ പൂർണ്ണമായി തന്നെ ന്യായീകരിച്ചാണ് സംസാരിച്ചത്. വെടിയുണ്ടകം കാണാതായ സംഭവത്തിൽ സിബിഐ അന്വേഷണം വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം തള്ളുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സംഭവത്തെ ഗൗരവമായി കാണുന്നു. വെടിയുണ്ടകൾ കാണാതായത് UDF കാലത്താണെന്നും മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി. നഷ്ടപ്പെട്ട തിരകളെ സംബന്ധിച്ച് ഒരു സമഗ്ര പരിശോധന നടത്തി. പരിശോധനയിൽ തിരകളുടെ കുറവുള്ളതായി റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവി ഇത് സംബന്ധിച്ച് വിശദമായൊരു അന്വേഷണം നടത്തുവാനും ഉത്തരവാദികളെ കണ്ടെത്തുവാനും ഉത്തരവായി. കുറ്റാരോപിതരായ 11 പേർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിച്ചു വരുന്നു. ഇപ്പോൾ ഇവർ ചാർജ് ചെയ്തിട്ടുള്ള കേസിലെ 9 പ്രതിയായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് സർ. ആ ഉദ്യോഗസ്ഥനെയാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് നില എടുത്തിട്ടുള്ളത്. 11 പേർക്കെതിരെ വകുപ്പുതല അന്വേഷണം നടക്കുന്നുണ്ട്. ഈ പറയുന്ന ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണവും തുറന്നു വരികയാണ്. അപ്പോൾ അത് ഫലപ്രദമായി കാര്യങ്ങൾ നീങ്ങുന്നുവെന്നാണ് കാണുന്നത്. അതിലിപ്പോൾ മറ്റേതെങ്കിലും ഒരു ഏജൻസി അന്വേഷിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. വെടിയുണ്ടകൾ കാണാതായെന്ന CAG റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളാണ് സഭാ സമ്മേളനത്തിൽ ആദ്യ ദിവസം പ്രതിപക്ഷം ഉന്നയിച്ചത്. പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷം സഭയിലെത്തിയത്. ഉണ്ടകൾ കാണാതായത് ഈ സർക്കാരിന്റെ കാലത്താണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. സർ, അന്ന് ആ റിപ്പോർട്ട് വന്നത് ഈ ഗവൺമെന്റ് കാലത്താണ് പുതിയ. അപ്പൊ ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? പുതിയൊരു ബോർഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തി. അവരുടെ കണ്ടെത്തൽ എന്താണ്? 1999 July 14 പാക്ക് ചെയ്ത വെടിയുണ്ടകളാണ് നഷ്ടപ്പെട്ടതെന്നും 2000 മുതൽ 2014 വരെ എപ്പോഴെങ്കിലും ആകാമെന്നുമാണ്. എന്നാൽ 2017 എടുത്ത സ്റ്റോക്ക് എടുത്തപ്പോൾ 7433 ബുള്ളറ്റുകൾ കാണാനില്ലെന്ന് കണ്ടെത്തി. 2018 സ്റ്റോക്ക് എടുത്തപ്പോൾ അതിൻ്റെ എണ്ണം 8392 മാറി. സർ, ഇതെല്ലാം ഈ ഗവൺമെന്റ് കാലത്ത് തന്നെയാണ് ഈ ഉണ്ടകൾ മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഡൽഹി കലാപം ഉന്നയിച്ച ലോക്സഭയിൽ പ്രതിപക്ഷ ബഹളം. 2 മണിവരെ സഭ നിർത്തിവെച്ചു. പ്രബോധ് അണച്ചിരുന്ന പ്രബോധ്, സ്വാഭാവികമായും പ്രതീക്ഷയാണ് ഇന്ന് പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചത്? ഗോപി, രാവിലെ തന്നെ അടിയന്തര പ്രമേയത്തിന് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ നോട്ടീസ് നൽകിയിരുന്നു. ഹൈബിയുടെ MP നൽകിയ നോട്ടീസിൽ പ്രത്യേക പാർലമെന്ററി സമിതിയെ ഡൽഹി കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ പ്രതിഷേധ സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്നാണ് സ്പീക്കർ ഓം ബിർള സഭാ നടപടികൾ 2 മണിവരെ നിർത്തിവച്ചിരിക്കുന്നതായി അറിയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് സഭയിൽ വിഷയം ഉന്നയിക്കാൻ കാര്യമായ അവസരം കിട്ടിയില്ല. അതേസമയം രാജ്യസഭാ നടപടികൾ അല്പസമയം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സഭയ്ക്ക് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്താനാണ് ഇപ്പോൾ കോൺഗ്രസ് MPമാരുടെ തീരുമാനം. ഗാന്ധി പ്രതിമയ്ക്ക് താഴെ പ്രതിപക്ഷ MPമാർ ധർണ നടത്തും. രാജ്യസഭയിൽ ഈ വിഷയം വരുന്നില്ലേ? രാജ്യസഭയിൽ അല്പസമയത്തിനകം തന്നെ സഭയിൽ ഇപ്പോൾ സഭാ നടപടികൾ ചില ചരമോപചാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ വിഷയം ഉന്നയിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം പ്രതിപക്ഷ അംഗങ്ങൾക്ക് ലഭിക്കുക. സ്വാഭാവികമായും രാജ്യസഭയിലും ഡൽഹി കലാപം ഉന്നയിക്കാൻ തന്നെയാണ് തീരുമാനം. കേരളത്തിൽ നിന്നുള്ള ബിനോയ് വിശ്വം MP അടക്കമുള്ളവർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ നോട്ടീസുകൾ സർക്കാർ പരിഗണിക്കാൻ സാധ്യതയില്ല. അതേസമയം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്ന് ആദ്യം രാജ്യസഭയിൽ ഒരു പ്രസ്താവന നടത്തിയേക്കുമെന്നാണ് സൂചന. ഡൽഹി കലാപത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളെ കുറിച്ച് ആഭ്യന്തരമന്ത്രി തന്നെ വിശദീകരിച്ചേക്കുമെന്നാണ് സൂചന. നിർഭയ കേസിലെ പ്രതി പവൻ ഗുപ്തയുടെ തെറ്റുതിരുത്തൽ ഹർജി സുപ്രീം കോടതി തള്ളി. ഇയർ രാകേഷാണ് ചേരുന്നത്. രാകേഷ്, വിശദാംശങ്ങൾ. ഗോപി, നിർഭയ കേസിലെ പ്രതി പവൻ ഗുപ്ത നൽകിയിരുന്ന തെറ്റുതിരുത്തൽ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നത്. ജസ്റ്റിസ് MV രമണ അധ്യക്ഷനായ ബെഞ്ച് ചേംബറിൽ ഈ ഹർജി പരിഗണിക്കുകയും തെറ്റുതിരുത്തൽ ഹർജി തള്ളുകയുമായിരുന്നു. ഇനി തെറ്റുതിരുത്തൽ ഹർജി തള്ളിയ സാഹചര്യത്തിൽ ഇനി പവന് മുന്നിലുള്ളത് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകുക എന്നുള്ളതാണ്. ഏതായാലും നിർണായക ദിവസമാണ്. നിർഭയ കേസിലെ പ്രതികളെ സംബന്ധിച്ച് മറ്റൊരു ഹർജി ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വധശിക്ഷ നീട്ടിവെക്കണമെന്നാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. February 17 പുറപ്പെടുവിച്ച മരണ വാറന്റ് പ്രകാരം നാളെ രാവിലെ 6 മണിക്കാണ് തൂക്കിലേക്കേണ്ടത്.
ഡൽഹി ഹൈക്കോടതി കേസിൽ വാദം നടക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ഈ ഹർജി അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കും നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ പ്രതിഭാഗം അഭിഭാഷകൻ വ്യക്തമാക്കിയത് ജയിൽ ചട്ടപ്രകാരം ഈ ചട്ടം 836 പ്രകാരം ഏതെങ്കിലും ഹർജികൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ മുഴുവൻ ആ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികൾക്കും ആ ഇളവ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആനുകൂല്യം ലഭിക്കുമെന്ന വാദമാണ് പ്രധാനമായും ഉന്നയിച്ചത്. തുടർന്ന് സുപ്രീംകോടതിയിൽ ഈ കേസിന്റെ തീരുമാനം വരാൻ വേണ്ടി കോടതി സാവകാശം തേടുകയായിരുന്നു. ഏതായാലും സുപ്രീംകോടതി ഇപ്പോൾ സെറ്റിൽ ഹർജി തള്ളിയ സാഹചര്യത്തിൽ ഡൽഹി ഹൈക്കോടതിയും അല്പസമയത്തിനും തന്നെ വിധി പ്രഖ്യാപിക്കും. ഗോപി. ശരി രാകേഷ്. പെരിയ ഇരട്ട കൊലപാതക കേസിന്റെ കേസ് ഡയറിയും അനുബന്ധ രേഖകളും ക്രൈംബ്രാഞ്ച് കൈമാറുന്നില്ല എന്ന് സിബിഐ. എറണാകുളം സിജിഎം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് സിബിഐ കാര്യം അറിയിച്ചത്. അനീഷാണ് ചേരുന്നത്. അനീഷ്, സിബിഐ ഉന്നയിക്കുന്ന വാദം എന്താണ്? ബോധപൂർവം ക്രൈംബ്രാഞ്ച് വൈകിപ്പിക്കുകയാണോ എന്താണ്? ഗോപി, ഈ കേസിൽ സിബിഐ അന്വേഷണം ഏറ്റെടുത്തെങ്കിലും അന്വേഷണം കാര്യമായി പുരോഗമിക്കുന്നില്ല എന്നാരോപിച്ച് കൊല്ലപ്പെട്ട ശരത്ലാലിന്റെ പിതാവ് എറണാകുളം സിജിഎം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് സിബിഐ മറുപടി നൽകിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നും ഒരു സഹകരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നില്ല. അവർ കേസ് ഡയറി ഇതുവരെ വിട്ടു നൽകിയിട്ടില്ല. പലവട്ടം ഈ ആവശ്യം ഉന്നയിച്ച് ക്രൈംബ്രാഞ്ചിനെ സമീപിച്ചെന്നും കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം ഹൈക്കോടതിയിൽ ഈ സിബിഐ കേസുകളിൽ പരിഗണിക്കുന്ന അഭിഭാഷകൻ പറയുന്നത് ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശം അനുസരിച്ച് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന അപ്പീലിൽ തീരുമാനമായ ശേഷം മറ്റു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയാൽ മതി എന്നാണ് ചീഫ് ജസ്റ്റിസ് അറിയിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും 3 മാസം മുമ്പ് ഈ കേസിൽ അപ്പീലിൽ വാദം പൂർത്തിയായതാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് സർക്കാർ അഭിഭാഷകരെയും മറ്റും വെച്ചത് ഏറെ വിവാദമാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ കുടുംബം നേരത്തെ സമരമടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുകയും സിബിഐക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ നിയമ നടപടികളുമായി കുടുംബം മുന്നോട്ട് പോവുകയും സിബിഐ ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുകയും ചെയ്യുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നും പറയുന്ന വിശദീകരണം അനുസരിച്ച് ഈ കേസിൽ അപ്പീൽ പരിഗണിച്ച് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഈ വിധിയും തീരുമാനമായ ശേഷം മറ്റ് നടപടിക്രമങ്ങൾ കൈക്കൊള്ളും എന്നാണ് ക്രൈംബ്രാഞ്ച് നൽകുന്ന വിശദീകരണം. ഗോപി. കരുണാ സംഗീത പരിപാടി സംബന്ധിച്ച് സംഘാടകരുടെ സ്വകാര്യ അക്കൗണ്ട് പരിശോധിക്കുന്നു. ആഷിക ബോവിന്റെയും ബിജുബാലിന്റെയും അക്കൗണ്ടാണ് പരിശോധിക്കുക. സ്പോൺസർഷിപ്പായി പണം സ്വന്തം അക്കൗണ്ടിലേക്ക് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. വിവരങ്ങളുമായി സിജു ആണ് ചേരുന്നത്. സിജു, എന്താണ് ഇപ്പോൾ ഇങ്ങനൊരു പരിശോധനയുടെ പ്രാധാന്യം? സിജുവുമായി ടെലിഫോൺ ബന്ധം കട്ടായിരിക്കുന്നു. നമുക്ക് പിന്നീട് വാർത്തയിലേക്ക് വരാൻ പ്രതീക്ഷിക്കുന്നു. ഇടവേള. കരുണാ സംഗീത പരിപാടി സംബന്ധിച്ച് സംഘാടകരുടെ സ്വകാര്യ അക്കൗണ്ട് കൂടി പരിശോധിക്കുന്നു. വിശദാംശങ്ങൾ നൽകുന്നത് സിജു ആണ്. സിജു, എന്താണ് ഈ പരിശോധനയുടെ ഉദ്ദേശം, പ്രാധാന്യം, വിവരങ്ങൾ? ഗോപി, ഈ സംഗീത നിശ്ചയമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഇതിന്റെ ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഈ കേരള മ്യൂസിക് ഫൗണ്ടേഷൻ നൽകിയിരുന്ന കണക്കുകൾ എന്ന് പറയുന്നത് സംഘടനയുടെ കണക്കുകൾ മാത്രമാണ്. അതായത് 735,000 രൂപയാണ് ടിക്കറ്റ് ഇനത്തിൽ കിട്ടിയത്. ഈ നികുതി കുറച്ചതിന് ശേഷം 600,000 രൂപ നൽകിയാണ് ചെയ്തതെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് കൃത്യത വെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഏതെങ്കിലും രീതിയിൽ ഇവർ സ്പോൺസർഷിപ്പ് ഇനത്തിൽ എന്തെങ്കിലും തുക സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ടോ, ആ രീതിയിൽ എന്തെങ്കിലും സാമ്പത്തിക ലാഭം വ്യക്തിപരമായി ഇവർ നേടിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇതിന്റെ അക്കൗണ്ട് വിവരങ്ങൾ നൽകാൻ വേണ്ടി ഇതിന്റെ പ്രസിഡന്റ് ബിജിപാൽ, അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി ഷഹ്ബാസ് അമൻ, അതോടൊപ്പം തന്നെ ആഷിക് ഇല്ലാതെ പരിപാടി നടത്തിയത് എന്നായിരുന്നില്ലേ സംഘാടകർ പറഞ്ഞിരുന്നത് അല്ലേ? ഗോപി, ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കുമോ? സ്പോൺസർഷിപ്പ് ഇല്ലാതെയാണ് പരിപാടി, ടിക്കറ്റ് കാശ് മാത്രം വെച്ചിട്ടാണ് പരിപാടി എന്നല്ലേ സംഘാടകർ പറഞ്ഞിരുന്നത്? അതെ അതെ അതെ, സ്പോൺസർഷിപ്പ് ഇല്ലാതെയാണ്. നേരത്തെ മറിച്ച് ടിക്കറ്റ് ഇനത്തിലൂടെ ലഭിച്ച, അതായത് ഈ ഓൺലൈൻ വഴിയായിരുന്നു ടിക്കറ്റ് വിൽപ്പന, അതിലൂടെയാണ് 735,000 രൂപ ലഭിച്ചത്. മാത്രമല്ല ടിക്കറ്റ് ഇനത്തിൽ ലഭിച്ചത് ഇവിടെ കൂട്ടി 774,500 രൂപയാണ് ലഭിച്ചിരുന്നതെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഇവർ ഏതെങ്കിലും ഇവർ കരുണ സംഗീത പരിപാടിയാണ്, സെലിബ്രിറ്റീസ് ആണ് നടത്തിയത്, അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഒരു സ്പോൺസർഷിപ്പ് എന്ന നിലയിൽ സ്വകാര്യ അക്കൗണ്ടിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ കാര്യം കൂടി പരിശോധിക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പരിശോധിക്കുന്നത്, ഈ പരിപാടിയിൽ പങ്കെടുത്തത് 4,000 പേരായിരുന്നു. ഇതിൽ 3,000 പേരും സൗജന്യമായാണ് ഈ സംഗീത നിശ ആസ്വദിച്ചതെന്നാണ് വ്യക്തമാക്കിയിരുന്നത്. അത് വലിയ ഒരു ആളുകൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പാട്ടുകൾ സൗജന്യമായി തന്നെയാണോ പോയത്, അത് ആരൊക്കെ ആണ് ഇത് വാങ്ങിയിരിക്കുന്നത് എന്നുള്ള കണക്കുകളും പരിശോധിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ സാമ്പത്തിക ലാഭം ഇതിന്റെ സംഘാടകർ ഉണ്ടാക്കിയിട്ടുണ്ടോ അല്ലെങ്കിൽ നേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കൃത്യമായി തന്നെ ആ സംഘം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ജമ്മുകാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയത് ചോദ്യം ചെയ്തുള്ള ഹർജികൾ ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്ന ആവശ്യം സുപ്രീംകോടതി തള്ളി. കശ്മീരിന്റെ പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട് സുപ്രീംകോടതിയുടെ രണ്ട് ഭരണഘടനാ ബെഞ്ചുകൾ മുൻപ് വ്യത്യസ്ത വിധികൾ എഴുതിയിട്ടുണ്ടെന്ന ഹർജിക്കാരുടെ വാദം കോടതി അംഗീകരിച്ചില്ല. നിലവിലെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് തന്നെ കേസ് പരിഗണിക്കും. ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന് വിടണമെന്ന ആവശ്യത്തെ കേന്ദ്ര സർക്കാരും എതിർത്തിരുന്നു. ജമ്മുകശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ളയെ തടങ്കലാക്കിയത് ചോദ്യം ചെയ്ത സഹോദരി സാറ അബ്ദുള്ള നൽകിയ ഹർജിയും സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. ഭീതി പടർത്തി കോവിഡ് 19. കോവിഡ് 19 ഭീഷണിയെ തുടർന്ന് ഇറാനിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികൾക്ക് സ്പോൺസറുടെ ഭീഷണി. പണം നൽകിയില്ലെങ്കിൽ പാസ്പോർട്ട് തിരികെ നൽകില്ല എന്നാണ് സ്പോൺസറുടെ ഭീഷണി. രണ്ട് ദിവസത്തിനുള്ളിൽ പണം ലഭിച്ചില്ല എങ്കിൽ ഭക്ഷണവും വെള്ളവും നൽകില്ല എന്നും ഭീഷണിപ്പെടുത്തുന്നതായി മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചു. ഇപ്പൊ നമ്മളെ റൂമിൽ നമ്മളെ സ്പോൺസർമാർ രണ്ട് അറകൾ വന്നിട്ട് സംസാരിക്കുകയാണ്, ഞങ്ങൾ വന്നതായിട്ടുള്ള ടിക്കറ്റിന്റെയും വിസയുടെ പൈസ ഇതുവരെ കൊടുത്തില്ല, അന്ന് മൂന്ന് മാസമായി കൊടുത്തില്ല, അതിന്റെ പൈസ കൊടുത്തിട്ട് തന്നെ എവിടെയും പോകാൻ പറ്റും, പാസ്പോർട്ട് അല്ലെങ്കിൽ തരൂലെന്ന്, പൈസ കൊടുത്തില്ലെങ്കിൽ പാസ്പോർട്ട് കയ്യിൽ തരൂലെന്ന് പറയുന്നു, പോകാനും പറ്റില്ലെന്ന്, പിന്നെ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് മറ്റേ ആഹാരം തരുമെന്ന് പറയുന്നു, അതിനുശേഷം അമ്മ കട്ടാക്കുന്നു, പിന്നെ പുറത്ത് റൂമിന് പുറത്തിറങ്ങാൻ വേണ്ടി പോകാനാണ് അമ്മ പറയുന്നത്. ഇപ്പം അമ്മ ഞങ്ങൾ ഫേഷ്യൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്, പൈസ കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ നാട്ടിൽ വിടില്ലെന്ന് പറയുന്നു, മൂന്ന് ദിവസത്തിനകത്ത് ആഹാരത്തിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്യും, അതിനുശേഷം ഞങ്ങൾ ആഹാരം ഇല്ലാതാവും എന്നൊക്കെ ഇപ്പം ഫേഷ്യൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. ശരണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരൺ, പറഞ്ഞു കേട്ടിടത്തോളം തീർത്തും മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് സ്പോൺസർമാരുടെ ഇടപെടലും പെരുമാറ്റങ്ങളും, എന്താണ് അവരുടെ ഒരു അവസ്ഥ? ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു പെരുമാറ്റമാണ് ഇപ്പോൾ സ്പോൺസർമാരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 23 മത്സ്യത്തൊഴിലാളികൾ, ഇന്ത്യയിൽ നിന്നുള്ള 23 മത്സ്യത്തൊഴിലാളികളാണ് ഇറാനിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇതിൽ 17 മത്സ്യത്തൊഴിലാളികൾ മലയാളികളാണ്. 3 മാസം മുൻപാണ് ഇവരെ ഇറാനിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇവരെ എത്തിക്കുന്ന സമയത്ത് വിസയും ഒപ്പം ടിക്കറ്റ് നിരക്ക് ഈ സ്പോൺസറാണ് മുടക്കിയിരുന്നത്. ഈ പണം ഇപ്പോൾ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നിരന്തരം മുറിയിലെത്തുകയും ഭീഷണിപ്പെടുത്തി മടങ്ങുന്നു എന്നാണ് ഇപ്പോൾ സ്പോൺസർ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഏതായാലും രണ്ട് ദിവസത്തിനുള്ളിൽ പണം നൽകിയില്ല എന്നുണ്ടെങ്കിൽ മുറിക്ക് പുറത്താക്കുമെന്നും ഇതോടൊപ്പം തന്നെ ഭക്ഷണവും വെള്ളവും ഇവിടേക്ക് എത്തിക്കുന്നത് നിർത്തിവെക്കുമെന്നാണ് സ്പോൺസർമാർ ഭീഷണിപ്പെടുത്തിയതായിട്ടും മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ഈ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്നത് സ്പോൺസർമാരുടെ മൊബൈലാണ്. അതുകൊണ്ട് തന്നെ ഈ മൊബൈൽ തിരിച്ചും മേടിക്കുമെന്നുള്ളൊരു ഭീഷണിപ്പെടുത്തൽ നടത്തുന്നതായിട്ടും ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു വയ്ക്കുന്നത്. നേരത്തെ ഈ സംഭവം പുറം ലോകം അറിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് കത്തയക്കുകയും അതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു, വിദേശ മന്ത്രാലയം ഇടപെടുന്നുണ്ട്, ഇവരൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇവരെ ബന്ധപ്പെടുന്നുണ്ടല്ലോ അല്ലേ ഈ മത്സ്യത്തൊഴിലാളികളെ? തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു ഇടപെടൽ എംബസിയുടെ ഭാഗത്ത് നടക്കമുണ്ടാകുന്നു തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ ഈ വീഡിയോയിലും വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും സ്പോൺസർമാരുടെ ഭാഗത്തു നിന്ന് വലിയൊരു സമ്മർദ്ദം തങ്ങൾക്ക് നേരെ ഉയരുന്നുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു വശത്തുകൂടി ഇടപെടൽ ഉണ്ടാകുമ്പോൾ തന്നെയും സ്പോൺസർമാര് സമ്മർദ്ദ തന്ത്രം പയറ്റുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഈ പണം, അതായത് ഈ സ്പോൺസർമാർ മുടക്കിയ പണകം തിരികെ ലഭിക്കില്ല എന്നുള്ളൊരു ആശങ്കയാണ് ഇപ്പോൾ സ്പോൺസർമാർക്കുള്ളത്. എംബസി അധികൃതരോ ഇതോടൊപ്പം തന്നെ നോർക്ക അധികൃതരോ അവിടെ എത്തി ഇവരെയും കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തങ്ങൾക്ക് തങ്ങളുടെ പണം നഷ്ടപ്പെടുമെന്നുള്ളൊരു ആശങ്ക കൂടിയാണ് ഇപ്പോൾ സ്പോൺസർമാർ പങ്കുവയ്ക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ വലിയൊരു ഭീഷണി ഉയർത്തുന്നതായിട്ടുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ അവരിവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞാൽ പൈസ കിട്ടില്ല എന്നുള്ളതുകൊണ്ട് പരമാവധി അവരെ ഭീഷണിപ്പെടുത്താനും പീഡിപ്പിക്കാനും സ്പോൺസർ ശ്രമിക്കുന്നു, അതിന്റെ ഓഡിയോ ആണ് നമ്മൾ കേട്ടത് അല്ലേ? തീർച്ചയായിട്ടും ആ ഒരു അത് തന്നെയാണ് ഇതിലൂടെ ഈ വീഡിയോയിലൂടെ നമുക്ക് പ്രകടമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതും. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് മത്സ്യത്തൊഴിലാളികൾ, ഞങ്ങൾ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചു മുമ്പ് ഞങ്ങളുടെ സ്പോൺസർ ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്നിരുന്നു. പുള്ളി ഞങ്ങളോട് ഒരുപാട് വിഷമിപ്പിക്കുന്ന വിഷയങ്ങൾ അവതരിപ്പിച്ചു. വിഷയം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്, ഞങ്ങൾക്ക്
ഈ റൂമിൽ ഇപ്പം ഇരിക്കുന്ന അവസ്ഥ പോലും ഇല്ലാത്ത വണ്ണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 3 ദിവസം അവധി ഞങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും, വെള്ളം, ഗ്യാസ്, അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ വരയ്ക്കും ഞങ്ങൾ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ, ഇത് അവർ ഞങ്ങൾക്ക് തന്ന കണക്ഷനാണ്. ആ കണക്ഷൻ വരയ്ക്കും അവർ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുകൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ പോലും ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടി കഴിയില്ല. അപ്പം അത്രയ്ക്കും ഞങ്ങളെ വിഷമിപ്പിച്ചിരിക്കുകയാണ് അവർ. കൂടാതെ ഞങ്ങളുടെ വിസയുടെ ക്യാഷ് കൊടുക്കാതെ വണ്ണം ഞങ്ങളിവിടെ നിന്ന് കടത്തിവിടില്ല. അത് എന്ത് തന്നെ ശ്രമം ചെയ്താലും അവർ മാനു തരില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ പാസ്പോർട്ട് അത് തരണമെങ്കിൽ ഞങ്ങളുടെ ക്യാഷ് കൊടുത്താലേ തരത്തുള്ളൂ. ഇന്ത്യയിൽ നിന്ന് ഏത് കാരണവശാലും ഇവിടെ വിമാനം വരില്ല. വന്നാൽ പോലും നിങ്ങളിവിടുന്ന് വിടണമെങ്കിൽ എൻ്റെ ക്യാഷ് തരണം എന്നാണ് പുള്ളി പറയണത്. ഈ രോഗത്തിൽ നിന്നും ഞങ്ങളിവിടുന്ന് രക്ഷിക്കേണ്ടത് നിങ്ങളെല്ലാവരുടെയും ശ്രമത്തിൻ്റെ ഫലമായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട സംവിധാനം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇറാൻ എന്ന സ്ഥലത്തിലെ അസ്ലൂരിൽ നിന്നാണ് ഞങ്ങൾ ഈ വീഡിയോ കവർ ചെയ്യുന്നത്. ഞങ്ങളെല്ലാം ഉറക്കമില്ലാതിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും ശ്രമവും ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. സാറിന് അവർ പറഞ്ഞത് തന്നെ വ്യക്തമാണ് അവരുടെ അവസ്ഥ എന്താണ്. കൂടാതെ ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി ഭക്ഷണവും വെള്ളവും കൂടി കിട്ടാത്തൊരവസ്ഥയിലേക്ക് ഇത് പോകും. അപ്പോൾ അടിയന്തരമായ ഇടപെടൽ അതെങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കേന്ദ്ര സംവിധാനങ്ങളും ഇവരൊക്കെ ചെയ്യുന്നത്? ഗോപികൃഷ്ണൻ, കേന്ദ്ര സർക്കാരിന് മുന്നിലുള്ള കോമഡി എന്ന് പറയുന്നത് നോർക്ക റൂട്ട്സ് അധികൃതരുമായി ബന്ധപ്പെട്ടും ഇതോടൊപ്പം തന്നെ ഇറാനിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും അതിനുശേഷം എംബസി അധികൃതരും നോർക്ക റൂട്ട്സ് അധികൃതരും ഇറാനിലെ പ്രാദേശിക ഭരണകൂടവുമായിട്ട് ബന്ധപ്പെടുകയും വേണം. അങ്ങനെ പ്രാദേശിക ഭരണകൂടത്തിന്റെ സഹായത്തോടു കൂടി മാത്രമേ ഇവരെ ഐഡന്റിഫൈ ചെയ്യുകയും ഇതോടൊപ്പം തന്നെ ഇവർക്ക് ആവശ്യമായ സഹായം എത്തിക്കുകയും ഇവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അടക്കം ഊർജിതമാക്കാനും സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതെന്നാണ് കഴിയുന്നത്. കാരണം ഇന്ന് ഇവർ പുറത്തുവിട്ട വീഡിയോയിലും അവർ കൃത്യമായി അത് പറയുന്നുണ്ട്. എംബസി അധികൃതർ തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം അവർ പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ശ്രമങ്ങളെല്ലാം തന്നെ ഊർജിതമായി നടക്കുകയാണ്. എങ്കിൽ പോലും വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ രൂപീകൃതമായിരിക്കുന്നത്, പ്രത്യേകിച്ച് 2 ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സർക്കാരും ഒക്കെ ഇടപെടുമ്പോൾ അവരുടെ സ്പോൺസേഴ്സ് ഇവരെ വേറെ തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അധികൃതരുടെ ഇടപെടൽ ഏറെക്കുറെ കാര്യക്ഷമമായി നടക്കുന്നു, അത് ലക്ഷ്യത്തിലെത്തും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു ഈ ഘട്ടത്തിൽ. COVID-19 വൈറസ് ബാധിച്ച് വിവിധ രാജ്യങ്ങളിലായി മരണം 3000 കടന്നു. ഇറാനിൽ 11 മരണം കൂടി സ്ഥിരീകരിച്ചു. അമേരിക്കയിൽ 2-ാമത്തെ മരണം റിപ്പോർട്ട് ചെയ്തു. ഇറ്റലിയിൽ 4 മലയാളി വിദ്യാർത്ഥികളടക്കം 85 പേർ കുടുങ്ങിക്കിടക്കുകയാണ്. ചെക്ക് റിപ്പബ്ലിക്, ഡൊമിനിക്കൻ റിപ്പബ്ലിക് എന്നിവിടങ്ങളിൽ പുതിയതായി രോഗബാധ സ്ഥിരീകരിച്ചു. ലോകത്ത് 69 രാജ്യങ്ങളിലാണ് COVID-19 വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. വൈറസ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയിൽ മാത്രം മരണം 2912 ആയി. പുതിയതായി 42 പേർക്ക് കൂടി ജീവൻ നഷ്ടമായി. ഇറാനിൽ മരണം 11 കൂടി സ്ഥിരീകരിച്ചു. ഇതോടെ രാജ്യത്ത് ആകെ മരണം 54 ആയി. അനൌദ്യോഗിക കണക്കനുസരിച്ച് 250 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. ദക്ഷിണ കൊറിയയിൽ 4 പേർ കൂടി മരിച്ചതോടെ മരണസംഖ്യ 22. ഇറ്റലിയിൽ 34 പേർ മരിച്ചതായാണ് സ്ഥിരീകരിച്ചത്. 2000 പേർക്ക് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വടക്കൻ ഇറ്റലിയിലെ ലംബാർഡിലാണ് വിദ്യാർത്ഥികളടക്കം 85 ഇന്ത്യക്കാർ ഒറ്റപ്പെട്ടു പോയത്. ഇതിൽ 4 പേർ മലയാളികളാണ്. പാവിയ സർവകലാശാലയിൽ എഞ്ചിനീയറിംഗ്, ബിസിനസ് മാനേജ്മെന്റ് എന്നിവ പഠിക്കുന്ന വിദ്യാർത്ഥികളും ഇവരുടെ അധ്യാപകരുമാണ് ഒറ്റപ്പെട്ടത്. വിമാന സർവീസുകൾ റദ്ദാക്കിയതാണ് പ്രതിസന്ധിക്ക് കാരണം. യൂറോപ്പിൽ 1694 പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. ഫ്രാൻസിൽ മാത്രം 130 പേരാണ് വൈറസിന്റെ പിടിയിലായത്. അമേരിക്കയിൽ ആശങ്ക വർദ്ധിപ്പിച്ചുകൊണ്ട് 2-ാമത്തെ മരണം സ്ഥിരീകരിച്ചു. തീരദേശമായ സിയാറ്റിനിലാണ് വൈറസ് ബാധിച്ച് ഒരാൾ മരിച്ചത്. ന്യൂയോർക്കിലും വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തു. ഇതോടെ വാഷിംഗ്ടണിന് പുറമെ ന്യൂയോർക്കിലേക്ക് കൂടി അടിയന്തരാവസ്ഥ വ്യാപിപ്പിച്ചു. ഖത്തറിൽ ഞായറാഴ്ച നടക്കേണ്ടിയിരുന്ന മോട്ടോർ GP ബൈക്ക് റൈസ് മാറ്റിവെച്ചു. ഈജിപ്ത്, അൾജീരിയ എന്നിവിടങ്ങളിലും കൂടുതൽ പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, News 18. ഡൽഹി കലാപം ഉന്നയിച്ച പാർലമെന്റിൽ പ്രതിപക്ഷ ബഹളം. ഇരുസഭകളും 2 മണിവരെ നിർത്തിവെച്ചു. PG പ്രബോധാണ് ചേരുന്നത്. പ്രബോദ്, ലോക്സഭ ചേർന്ന ഉടനെ തന്നെ ബഹളമായിരുന്നു, ഇപ്പോൾ രാജ്യസഭയും നിർത്തിവെച്ചു എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ് ഈ വിഷയം സഭയുടെ മുന്നിൽ വന്നത്? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ഗോപി, പാർലമെന്റ് ഇരു സഭകളിലും ഡൽഹി കലാപം ശക്തമായി തന്നെ ഉയർത്താനായിരുന്നു ആ പ്രതിപക്ഷ തീരുമാനം. വിവിധ എം പിമാർ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ട് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഹൈബീഡൻ എം പി ആകട്ടെ പാർലമെന്ററി സമിതിയെ നിയോഗിക്കണമെന്ന ആവശ്യമായിരുന്നു സഭയ്ക്ക് മുന്നിൽ ഉന്നയിച്ചത്. എന്നാൽ ഇന്ന് ലോക്സഭ ആരംഭിച്ചപ്പോൾ തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കാതെ സഭാ നടപടികൾ 2 മണിവരെ നിർത്തിവെച്ചിരിക്കുന്നതായി ലോക്സഭാ സ്പീക്കർ അറിയിക്കുകയായിരുന്നു. ഇതിന് കാരണമായി പറഞ്ഞത് സഭയിലെ ഒരു സിറ്റിംഗ് അംഗത്തിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടെന്നാണ്. പക്ഷേ ഇതിനെതിരെയും പ്രതിഷേധം ഉയർന്നു. സാറിന് അതിൽ ഒരു ദിവസം മുഴുവനായി നടപടികൾ നിർത്തിവെക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഭാഗികമായി മാത്രം സഭാ നടപടികൾ നിർത്തിവെച്ചിരിക്കുന്നു. രാജ്യസഭയിലേക്ക് എത്തിയപ്പോഴേക്കും സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധവുമായി എത്തി. എന്നാൽ ഇപ്പോൾ ചർച്ചയ്ക്ക് അനുമതി നൽകാനാവില്ലെന്നായിരുന്നു സഭാധ്യക്ഷനായ വെങ്കയ്യ നായിഡുവിന്റെ നിലപാട്. ഇതാണ് ഇതിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവ് ആഭ്യന്തരമന്ത്രിയുടെ രാജി അനിവാര്യമാണെന്ന സഭയിൽ ആവശ്യപ്പെട്ടു. തുടർന്നാണ് ബഹളം ശക്തമായതോടുകൂടി രാജ്യസഭയും 2 മണിവരെ നിർത്തിവെച്ചത്. ഇപ്പോൾ പാർലമെന്റിന്റെ പുറത്ത് ഗവൺമെന്റ് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ കോൺഗ്രസ് എം പിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടക്കുകയാണ്. അമിത്ഷാ രാജിവെക്കണമെന്നാണ് എം പി കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ അടിയന്തരമായി രാജിവെക്കണമെന്നും ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. പാർലമെന്റ് ഇരു സഭകളിലും പ്രത്യേക ചർച്ച വേണമെന്ന ആവശ്യമാണ് ഇന്ന് കോൺഗ്രസ് പ്രധാനമായി ഉന്നയിച്ചത്. എന്നാൽ ഈ ആവശ്യം സർക്കാർ അംഗീകരിച്ചില്ല. പകരം ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തിയേക്കുമെന്നാണ് സൂചന. ഇരുസഭകളും 2 മണിവരെ നിർത്തിവെച്ചു. ഇടവേള. മകൾക്ക് ഇന്ന് 44 വർഷം. രാജന്റെ രക്തസാക്ഷി ദിനത്തിൽ സി പി എമ്മിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച് യു എ പി എ കേസിൽ ജയിൽ കഴിയുന്ന അലന്റെ പിതാവ് ഷുഹൈബ് രംഗത്തെത്തി. രാജന്റെ പേരിൽ വോട്ട് പിടിച്ച ഇടതുപക്ഷം ഇപ്പോൾ ഇരട്ടത്താപ്പ് കാണിക്കുകയാണ്. അലനും താഹയും മാവോയിസ്റ്റുകളാണെന്ന് പ്രഖ്യാപിച്ച സി പി എം നിലപാട് മനുഷ്യത്വരഹിതമായ നടപടിയാണെന്നും ഷുഹൈബ് ന്യൂസ് 18നോട് പറഞ്ഞു. എന്റെ നിഷ്കളങ്കമായ കുഞ്ഞിനെ മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് മഴയത്ത് നിർത്തിയിരിക്കുന്നതെന്ന രാജന്റെ അച്ഛൻ ഈശ്വരവാരുടെ ചോദ്യത്തിന് ഭരണകൂടം ഇക്കാലമത്രയും മറുപടി നൽകിയിട്ടില്ല. അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണകൂടവും പോലീസും കൊലപ്പെടുത്തിയ രാജന്റെ ഓർമ്മകൾക്ക് ഇന്ന് 44 വർഷം. നക്സൽ ബന്ധം ആരോപിച്ചായിരുന്നു രാജനെ കസ്റ്റഡിയിലെടുത്തതും കൊന്നതും. രാജന്റെ തിരോധാനവും മരണവും മുൻനിർത്തി സി പി എമ്മും ഇടതുപക്ഷവും നടത്തിയ പോരാട്ടങ്ങളും ചരിത്രം. എന്നാൽ അന്ന് സമരം നടത്തിയ സി പി എം അധികാരത്തിലിരിക്കുമ്പോഴാണ് 2 വിദ്യാർത്ഥികൾ മാവോയിസ്റ്റ് ബന്ധം ആരോപിക്കപ്പെട്ട് ജയിലിലായതെന്ന് അലന്റെ അച്ഛൻ ഷുഹൈബ് ചൂണ്ടിക്കാട്ടുന്നു. അന്ന് ഭരണകൂട ഭീകരത ആരോപിച്ചവർ അധികാരത്തിലിരിക്കുമ്പോഴാണ് യു എ പി എ എന്ന കിരാത നിയമം ചുമത്തി അറസ്റ്റ്. അന്ന് രാജൻ എവിടെ നിന്ന് ചോദിച്ച് അധികാരത്തിന് വേണ്ടി വോട്ട് ചോദിച്ചിരുന്ന ആൾക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നതെന്നുള്ള ഗതികേടുണ്ട്. ഒരു വശത്ത് മനസ്സിലായില്ലേ? എനിക്കൊരു ഇതുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജന്റെ അത്ര താരതമ്യം ചെയ്യാനില്ല. കാരണം രാജൻ എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് എൻഐഎ കസ്റ്റഡിയിലുണ്ടെന്ന് പറയാം. ഇനി അടിയന്തരാവസ്ഥയെക്കുറിച്ച് വിമർശിച്ച് സംസാരിക്കുവാൻ ഇടതുപക്ഷത്തിന് യോഗ്യതയില്ല. യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന്റെ ആത്മാർത്ഥതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു കാലത്തെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മതിലുകളും പിന്നെ മുദ്രാവാക്യങ്ങളും ക്യാമ്പസുകളും ഒക്കെ തന്നെ രാജൻ എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും രാജൻ നക്സലൈറ്റ് ആണെന്ന് ഇടതുപക്ഷം പറഞ്ഞിട്ടില്ല. സി പി എംകാരൻ പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷ പാർട്ടിയിൽ ഒരാളും പറഞ്ഞിട്ടില്ല. പകരം വിദ്യാർത്ഥിയായ രാജന് നക്സലൈറ്റ് ആണെന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും പിടിച്ചിട്ട് കാണാതായത് എവിടെയെന്നാണ് ചോദിച്ചത്. അത് ഇന്നും നൊമ്പരപ്പെടുത്തുന്ന ഒരു ചോദ്യമായിട്ടാണ് കേരളീയ സമൂഹം നെഞ്ചിലേറ്റ് നടക്കുന്നത്. ഭൂരിപക്ഷത്തിന്റെ പേരിൽ യുവാക്കളെയും വിദ്യാർത്ഥികളെയും സർക്കാർ നിശബ്ദരാക്കുകയാണ്. ഇതുതന്നെയാണ് മോഡി സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കുന്നതെന്നും ഷുഹൈബ് ആരോപിച്ചു. സനോജ് സുരേന്ദ്രൻ, ന്യൂസ് 18, കോഴിക്കോട്. ദുരൂഹത നീക്കാൻ. കൊല്ലത്ത് പുഴയിൽ മുങ്ങി മരിച്ച 6 വയസ്സുകാരി ദേവനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. അടുത്ത ബന്ധുക്കളുടെ അടക്കം ഫോൺ രേഖകൾ അന്വേഷണ സംഘം പരിശോധിച്ചു. അതേസമയം അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് അന്വേഷണ സംഘത്തിന് ലഭിച്ചേക്കും. വി വി വിനോദാണ് ചേരുന്നത്. വിനോദ്, അന്തിമ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ ഒരു വിലയിരുത്തലോ മറ്റോ ഉണ്ടാവൂ എന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്നാലും ഇപ്പോൾ ചോദ്യം ചെയ്യൽ നീളുന്നു, വിവരശേഖരണങ്ങൾ നീളുന്നു, പോലീസ് വല്ലതും പുറത്തു പറയുന്നുണ്ടോ, എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്? ഗോപി, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി പോലീസ് കാത്തു നിൽക്കുന്നില്ല. ഇപ്പോൾ ബന്ധുക്കൾ ഉന്നയിച്ച ദുരൂഹത അതിൽ അതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മാത്രം പ്രത്യേകിച്ച് ഒരു സംഘത്തിനെ നിയോഗിക്കുകയും അവർ ആ തരത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയുമാണ്. ഏതായാലും 2 സാധ്യതകൾ പോലീസ് പറയുന്നുണ്ട്. ഒന്ന്, സ്വമേധയാ തട്ടി പുഴയുടെ തീരത്തേക്ക് പോയി കാല് കെട്ടി വെള്ളത്തിൽ വീണു എന്ന തരത്തിൽ തന്നെയാണ് പോലീസിന്റെ ഒരു ആദ്യ ഘട്ടത്തിലെ നിഗമനം. കാരണം ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഏതെങ്കിലും അസ്വാഭാവികമായുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് അന്വേഷണ സംഘം പറയുന്നുണ്ട്.
അതേസമയം ബന്ധുക്കൾ വലിയ തോതിലാണ് ഈ ദുരൂഹത ഉന്നയിക്കുന്നത്. കാരണം ഇത്രയും ചെറിയ കുട്ടി ഇത്ര ദൂരത്തേക്ക് പോകില്ല, പ്രത്യേകിച്ച് വിജനമായ പ്രദേശത്തേക്ക് ഒരു 6 വയസ്സുകാരി പോകില്ല എന്ന തരത്തിലാണ് അമ്മയും അപ്പനും മറ്റു ബന്ധുക്കളും അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്ന ഒരു ഒരു സംശയം. അത് തള്ളിക്കളയുന്നില്ല അന്വേഷണ സംഘം. അതേക്കുറിച്ച് കൂടി വിശദമായി അന്വേഷിക്കുന്നുണ്ട്, ഫോൺ രേഖകൾ പരിശോധിക്കുന്നുണ്ട്. ഏറ്റവും കുട്ടിയുമായി അടുത്ത ബന്ധമുള്ള ആളുകളുടേതടക്കമുള്ള ഫോൺ രേഖകൾ ഓരോ വർഷം തൊട്ടു മുൻപത്തെ എന്നത് കണക്കിൽ ഓരോ വർഷത്തെ ഫോൺ രേഖകളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. അതുപോലെ മറ്റ് ശാസ്ത്രീയ തെളിവുകൾ തേടുന്നുണ്ട്. ഫോറൻസിക് സംഘം അടുത്ത ദിവസം സന്ദർശിക്കും. ഇന്ന് ഒരു പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്നുള്ള അന്വേഷണം മുന്നോട്ട് പോവുക. ഗോപി, യെസ് വിനോദാണ് വിവരങ്ങൾ നൽകിയത്. എസ് ഐ പി ക്യാമ്പിലെ വെടിയുണ്ടകളുടെ കണക്കെടുപ്പ് തുടങ്ങി. ക്രൈംബ്രാഞ്ച് DYSP അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് കണക്കെടുപ്പ്. 1996 ജനുവരി മുതൽ പോലീസ് ചീഫ് സ്റ്റോറിൽ നിന്നും ലഭിച്ച വെടിയുണ്ടകളുടെ എണ്ണം എടുക്കും. അനുവാണ് ചേരുന്നത്. അനു, എങ്ങനെയാണ് കണക്കെടുപ്പിന്റെ നടപടിക്രമങ്ങൾ, വിശദാംശങ്ങൾ? ഗോപി, അല്പം മുമ്പാണ് ഈ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. എസ് ഐ പി ക്യാമ്പിലേക്ക് പോലീസ് ചീഫ് സ്റ്റോറിൽ നിന്ന് 1996 ജനുവരി 1 മുതൽ ലഭിച്ച വെടിയുണ്ടകളുടെ കണക്കെടുക്കും. ഇതിൽ 2018 ഒക്ടോബറിലെ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് CAG പരാമർശമുണ്ടായത്. അപ്പോൾ അതുമായി താരതമ്യം ചെയ്യുക എന്നുള്ളതാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് 100,000 അടക്കം വെടിയുണ്ടകൾ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവയുടെ കണക്ക് തിട്ടപ്പെടുത്തി അതിനുശേഷം ഈ കാണാതായി എന്ന് പറയുന്ന 12,061 വെടിയുണ്ടകൾ അത്രയെണ്ണം കാണാതായിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനത്തിലെത്തുക എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നിലവിലെ നടപടിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ 25 റൈഫിളുകൾ കാണാതെ പോയി എന്ന് CAG കണ്ടെത്തിയിരുന്നു. തുടർന്ന് 15-ാം തീയതി നടത്തിയ പരിശോധനയിൽ അത് പോയിട്ടില്ലെന്നും SAP ക്യാമ്പിൽ തന്നെ ഉണ്ട് എന്നും വ്യക്തമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വെടിയുണ്ടകളുടെ കണക്കം എടുക്കാൻ വേണ്ടി ഈ പോലീസുകാർ തയ്യാറായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം SAP ക്യാമ്പിലെ കോർട്ട് മാസ്റ്റർ ആയിരുന്ന റെജി ബാലചന്ദ്രനെ അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ അദ്ദേഹം റിമാൻഡിലാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ട്. അല്പസമയത്തിനും ക്രൈംബ്രാഞ്ച് മേധാവി ടോമിൻ ജെ തച്ചങ്കരി ഇവിടെ എത്തും. അദ്ദേഹത്തെ നേതൃത്വത്തിലായിരിക്കും തുടർന്നുള്ള നടപടികൾ. ഗോപി, CAG റിപ്പോർട്ടിനെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. അരുണാണ് ചേരുന്നത്. അരുൺ, ആദ്യ ദിനം തന്നെ സഭ ബഹളത്തോടെ പിരിയുന്നു, എന്തൊക്കെയാണ് സംഭവിച്ചത്? പ്രതിപക്ഷത്തിന് അടിയന്തര പ്രമേയ നോട്ടീസിനെ സർക്കാർ അവതരണാനുമതി സ്പീക്കർ നിഷേധിച്ചു. തുടർന്നാണ് പ്രതിപക്ഷം സഭയുടെ നടത്തിപ്പിൽ തുടങ്ങി പ്രതിഷേധിച്ചത്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിലാണ് നടപടികൾ ഇന്നത്തേക്ക് പൂർത്തിയാക്കി സഭ പിരിഞ്ഞത്. CAG റിപ്പോർട്ട് വിഷയത്തിൽ സഭ ചേരുമ്പോൾ തന്നെ ചോദ്യോത്തരവേളയിൽ തന്നെ പ്രതിപക്ഷം പ്രതിഷേധവുമായി എഴുന്നിരുന്നു. പിന്നീട് ചോദ്യോത്തരവേളയിലും അടിയന്തര പ്രമേയത്തിലും ചർച്ചയായത് CAG റിപ്പോർട്ട് തന്നെയായിരുന്നു. CAG റിപ്പോർട്ടിന്റെ പരാമർശങ്ങൾ മുഖ്യമന്ത്രി പരോക്ഷമായി തള്ളിക്കളഞ്ഞുവെങ്കിലും PSC റിപ്പോർട്ട് വരെ കാത്തിരിക്കണം, അതുവരെ ആരുടെ പേര് നടപടിയെടുക്കാനാകില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലോക്നാഥ് ബെഹ്റയെ പുറത്താക്കണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം. ബെഹ്റയുടെ കെൽട്രോണുമായി ചേർന്ന് അവിശുദ്ധ കൂട്ടുകെട്ട് മഴവിൽ നടത്തുന്ന ബെഹ്റയെ പുറത്താക്കണം. അതുവഴി പ്രതിപക്ഷം ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രിയായിരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം ആദ്യ ദിവസം തന്നെ ഇത്തരം ഒരു ബഹളവും പിരിഞ്ഞുപോക്കും തന്നെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ സ്ട്രാറ്റജി, അതോ വേറെ അത് സംഭവിച്ചു പോയതാണോ? പ്രതിപക്ഷം കൃത്യമായി ഇന്ന് സഭയിൽ ഈ വിഷയം ഉന്നയിച്ച് സംശുദ്ധമാക്കാൻ ഉദ്ദേശിച്ച് തന്നെയാണ് സഭയിൽ എത്തിയത്. രാവിലെ UDFന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. വരും ദിവസങ്ങളിലും ഈ വിഷയം സജീവമായി തന്നെ സഭയിൽ എത്താനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഏറ്റവും പ്രധാനപ്പെട്ടത് 2 പ്രതിപക്ഷ MLAമാരും കഴിഞ്ഞ സർക്കാരിലെ 2 മന്ത്രിമാർ അഴിമതി ആരോപണത്തിൽ അറസ്റ്റ് ഭീഷണിയിലാണ്. ആ സാഹചര്യത്തിലാണ് പ്രതിപക്ഷം സഭയിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നത്. അവർ വളരെ കൃത്യമായി ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയാണെന്നും പ്രസക്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് കാലങ്ങൾക്ക് ശേഷം രാവിലെ വിഷയം സഭയിൽ നിന്ന് സജീവമായി ഉയർന്നു കിട്ടു. ആദ്യം സംസാരിച്ച PT തോമസും പിന്നീട് പ്രതിപക്ഷ നേതാവും രാവിലെ വിഷയം തന്നെയാണ് സഭയിൽ ഉന്നയിച്ചത്. ബെഹ്റ എന്നത് കേന്ദ്ര സർക്കാരിലേക്കുള്ള BJP സർക്കാരിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ പാലമാണ്. ആ പാലം തകർന്നാൽ മുഖ്യമന്ത്രി അഗാധ ഗർത്തത്തിലേക്ക് വീഴുമെന്നാണ് PT തോമസ് പറഞ്ഞത്. രാവിലെ വിഷയം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം അത്തരത്തിൽ സംസാരിച്ചത്. പിന്നെ പിന്നീട് പ്രതിപക്ഷ നേതാവും ആ ആരോപണം ആവർത്തിച്ചു. മുഖ്യമന്ത്രി ഇതിൽ ഒരു വേള പ്രകോപിതനാവുകയും ചെയ്തു. ജുഡീഷ്യൽ പരിധിയിലുള്ള വിഷയമാണ്, എന്താണ് അതിൽ ഉന്നയിക്കുന്നത്, അതിന്റെ കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പ്രതിപക്ഷാംഗങ്ങൾക്ക് നേരെ രൂക്ഷമായി സംസാരിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ മറുപടി സമയത്ത് ചില പ്രതിപക്ഷാംഗങ്ങൾ രാവിലെ വിളിച്ചു പറഞ്ഞതാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. കൃത്യമായി മുഖ്യമന്ത്രിക്ക് നേരെയുള്ള അഴിമതി ആരോപണം ഉയർത്തിക്കൊണ്ടുവന്ന വരുന്ന ഒരു തന്ത്രമാണ് പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഫൈറ്റ് ചെയ്താൽ തിരിച്ചറിഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ പ്രതിരോധം. ഏതായാലും ലോക്നാഥ് ബെഹ്റയെ, DGP ലോക്നാഥ് ബെഹ്റയെ ഈ വിഷയത്തിന് പേരിൽ മാറ്റില്ല എന്ന് മുഖ്യമന്ത്രി തറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഒരു കാരണവശാലും DGP മാറ്റില്ല. അതുമായി സംബന്ധിച്ച മറ്റ് ആരോപണങ്ങളിൽ മന്ത്രിസഭയുടെ പരിഗണനയിൽ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങളും മുഖ്യമന്ത്രി
സൂചിപ്പിച്ചു. അത് നീതിക്ക് റിപ്പോർട്ടിന് പുറത്തുള്ള ആരോപണങ്ങളെ കുറിച്ചാണ്. അത് സിംസ് അടക്കമുള്ള കാര്യങ്ങളാകാം. ആ വിഷയങ്ങളിൽ വ്യവസായ വകുപ്പ് അന്വേഷിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പോലീസ് പർച്ചേസ് മാനുവലിലെ ക്രമക്കേടാണ് നേരത്തെ കെ ജി ഏറ്റവും അധികം ചൂണ്ടിക്കാട്ടിയത്. ആ വിഷയത്തിൽ മാനദണ്ഡങ്ങൾ പോലീസിന്റെ പർച്ചേസ് കാര്യങ്ങളിലെ മാനദണ്ഡങ്ങൾ പരിശോധിക്കാൻ മന്ത്രിസഭ തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി. പൂർണ്ണമായും സി എ റിപ്പോർട്ടിന് തള്ളുമ്പോഴും ചില കാര്യങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിക്കുമെന്ന് സൂചന നൽകാനെങ്കിലും മുഖ്യമന്ത്രി തയ്യാറായി എന്നതും ശ്രദ്ധേയമാണ്. അതായത് കെൽട്രോൺ അടക്കമുള്ള ഇടപാടുകളിലാണോ അന്വേഷണം ഉണ്ടായിരിക്കും എന്ന സൂചന മന്ത്രി നൽകുന്നത്? കെൽട്രോണിന്റെ ഇടപാടുകൾ വ്യവസായ വകുപ്പ് പരിശോധിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലത് പോലീസ് പർച്ചേസ് മാനുവലാണ്. അത് പോലീസിനെ എന്തും പർച്ചേസ് ചെയ്യാൻ മുൻകൂട്ടി പർച്ചേസ് ചെയ്യുകയും പിന്നീട് അതിന് സർക്കാർ സാധുത നൽകുകയും ചെയ്യുന്ന രീതിയാണ് കാലകാലങ്ങളായി ഉള്ളത്. അതിൽ ചില മാറ്റങ്ങൾ വേണമെന്നാണ് മുഖ്യമന്ത്രി ഇന്ന് പരോക്ഷമായി പറഞ്ഞത്. അത് മന്ത്രിസഭ ചർച്ച ചെയ്ത് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുകയും നിയമസഭയെ അറിയിക്കുകയും ചെയ്യും. മറ്റൊന്ന്, വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് പ്രതിപക്ഷം ആ വിഷയം ഉന്നയിച്ചത്. മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു PSC പരിശോധിച്ച ശേഷം മാത്രം മതി തുടർ നടപടികൾ എന്ന് പറയുന്നു. പക്ഷേ വീഡിയോ റിപ്പോർട്ട് വന്നപ്പോൾ അതല്ല ചെയ്തത്, ഉടൻ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അതെന്തുകൊണ്ടെന്ന് അത്രയും ഇരട്ടത്താപ്പെന്ന് പ്രതിപക്ഷം ചോദിച്ചു. അതിന് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, വില്യം അന്വേഷണ റിപ്പോർട്ട് അന്ന് ആദ്യമായി സ്റ്റേജ് ചൂണ്ടിക്കാട്ടിയ അഴിമതിയല്ല, അതിനു മുമ്പ് തന്നെ അതുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ടാണ് അത്തരത്തിൽ ഉടനെ അത്തരമൊരു അന്വേഷണത്തിലേക്ക് പോയത്. അത് സ്റ്റേജ് റിപ്പോർട്ടിനെ ആധാരമാക്കിയായിരുന്നില്ല എന്ന് മുഖ്യമന്ത്രി സ്ഥാപിക്കുകയും ചെയ്തു. ഇവിടെ ഉണ്ടായത് പുതിയ ആരോപണങ്ങളാണ്. അത് സിഎജി കൊണ്ടുവന്ന ആരോപണങ്ങൾ, അത് അന്വേഷിക്കാൻ വ്യവസ്ഥാപിതമായ രീതിയുണ്ട്. ആ സിഎജി റിപ്പോർട്ടിന് പുറത്തുള്ള ഏതെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കാനും അത് ചർച്ച ചെയ്യാനും മന്ത്രിസഭ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതായത് അക്കാര്യത്തിൽ ഒരു അന്വേഷണം വൈകാതെ ഉണ്ടാകുമെന്ന സൂചനയാണ് മുഖ്യമന്ത്രി ആ വിഷയത്തിൽ നൽകിയത്. വിവരണമാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. പലരുവട്ടം പാലം അഴിമതിയിൽ ഇബ്രാഹിം കുഞ്ഞിനെ വീണ്ടും ചോദ്യം ചെയ്യണമെന്ന് വിജിലൻസ് ഹൈക്കോടതിയിൽ. ഇബ്രാഹിം കുഞ്ഞിനെ രണ്ടു വട്ടം ചോദ്യം ചെയ്തുവെങ്കിലും ചില കാര്യങ്ങളിൽ വ്യക്തത ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തപ്പോൾ ഇബ്രാഹിം കുഞ്ഞ് ചില രേഖകൾ സമർപ്പിച്ചിരുന്നു എന്നും ഇവയടക്കം പരിശോധിക്കണമെന്നും വിജിലൻസ് അറിയിച്ചു. അനധികൃത സ്വത്ത് സമ്പാദിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് വിജിലൻസ് നിലപാട് അറിയിച്ചത്. കേസ് 30 പരിഗണിക്കാൻ മാറ്റി. കൊച്ചി മെട്രോ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വൈറ്റില തൈക്കൂടം ഭാഗത്തെ സർവീസാണ് തടസ്സപ്പെട്ടത്. കടവന്ത്രയിൽ നിന്ന് വൈറ്റിലേക്കുള്ള സർവീസും ഭാഗികമായി തടസ്സപ്പെട്ടു. തൈക്കൂടം ലൈനിൽ ട്രെയിൻ കേടായതാണ് കാരണം. ആലുവയിൽ നിന്ന് കടവന്ത്ര വരെയുള്ള സർവീസ് സാധാരണ നിലയിൽ നടക്കുന്നുണ്ടെന്ന് KMRL അറിയിച്ചു. സംസ്ഥാനത്ത് അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളുടെ വിതരണം ആരംഭിച്ചു. 6 കോടി പുസ്തകങ്ങൾ ഈ ആഴ്ച തന്നെ സ്കൂളുകളിലെത്തിക്കും. കാക്കനാട്ടെ ബുക്സ് ആൻഡ് പബ്ലിഷേഴ്സിൽ അച്ചടി പൂർത്തിയായ പാഠപുസ്തകങ്ങളുമായി സ്കൂളുകളിലേക്ക് പുറപ്പെടുന്ന ആദ്യ ലോറി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ കുട്ടികൾ മുഖ്യമന്ത്രിയിൽ നിന്നും പുസ്തകങ്ങൾ നേരിട്ടേറ്റുവാങ്ങി. 3,23,00,000 പുസ്തകങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിതരണത്തിന് സജ്ജമായിരിക്കുന്നത്. മലയാളത്തിന് പുറമെ അറബി, ഉറുദു, തമിഴ്, കന്നഡ ഭാഷകളിലുള്ള പുസ്തകങ്ങളും വിതരണത്തിന് തയ്യാറായി. വാർഷിക പരീക്ഷയുടെ അവസാന ദിനം 1 മുതൽ 6 വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ നൽകും. KBPSന്റെ 40th വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കുന്ന പ്രത്യേക തപാൽ കവറുകളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. ന്യൂസ് 18 കൊച്ചി. IPS ഉദ്യോഗസ്ഥനാണ് DGP. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ട് എന്ത് കാര്യം? ഹോം സെക്രട്ടറി അന്വേഷിച്ചുകൊണ്ട് എന്ത് കാര്യം? സംസ്ഥാനത്ത് ഒരിക്കലും ഉണ്ടാകാത്ത നിലയിൽ ഗുരുതരമായ അഴിമതിയും സ്വജനപക്ഷപാതവും വകമാറ്റി ചെലവഴിക്കലും നടന്നിരിക്കുന്നു. എന്തിനാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല മുഖ്യമന്ത്രി ഇനിയും പേറുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. അദ്ദേഹത്തിന് തൻ്റെ വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള കാര്യക്ഷമതയില്ല, വകുപ്പ് ഭരിക്കാൻ അറിയില്ല എന്ന് വേണം വിചാരിക്കാൻ. അല്ലെങ്കിൽ ഈ അഴിമതിക്കെല്ലാം മുഖ്യമന്ത്രി കൂട്ടുനിൽക്കുന്നു എന്ന് വേണം കരുതാൻ. 151 കോടി രൂപയുടെ പോലീസ് മോഡേണൈസേഷന് വേണ്ടി കേന്ദ്രം അനുവദിച്ച ഫണ്ട്, 160 കോടി രൂപയുടെ സിംസ് പദ്ധതി, 180 കോടി രൂപയുടെ ട്രാഫിക് ലംഘനങ്ങൾ
തടയാൻ വേണ്ടിയിട്ടുള്ള ക്യാമറ വെക്കൽ ഉൾപ്പെടെയുള്ള ഇൻ്റഗ്രേറ്റഡ് പ്രോജക്റ്റ്. ചുരുക്കത്തിൽ ഏതാണ്ട് 300-350 കോടി രൂപയുടെ അഴിമതിയാണ് കേരളത്തിലെ പോലീസ് വകുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഈ അഴിമതി മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ആർക്ക് സാധ്യമല്ല. ഇതിനകത്ത് പോലീസ് മോഡറൈസേഷന് വേണ്ടി ചെയ്ത 9 അഴിമതികളാണ് സി എൻ രേജി അക്കമിട്ട് ഉന്നയിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് വെടിയുണ്ടയും തോക്കും കാണാത്തത്. 2, പോലീസ് ക്വാർട്ടേഴ്സ് പാവപ്പെട്ട SIമാർക്കും ASIമാർക്കുമുള്ള ക്വാർട്ടേഴ്സിനുള്ള പണം DGPക്കും ADGPമാർക്കും പഞ്ചനക്ഷത്ര വില്ലകൾ ഉണ്ടാക്കാൻ ചെലവഴിക്കുന്നു. 3, ശബരിമലയിലെ സുരക്ഷിതത്വത്തിന് വേണ്ടി വാങ്ങിയ ഉപകരണങ്ങളിലെ അഴിമതി. 4, ഈ സിംസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതി. VVIPക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള 9 കാര്യങ്ങളാണ് സി എൻ രേജ റിപ്പോർട്ടിൽ പറയുന്നത്. വിഴിഞ്ഞത്ത്, ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യം, വിഴിഞ്ഞത്തെ പറ്റി നിങ്ങൾ സി എൻ രേജ റിപ്പോർട്ട് വന്ന ശേഷം ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ധൈര്യമുണ്ടോ മുഖ്യമന്ത്രിക്ക് ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. 350 കോടി രൂപയുടെ അഴിമതി കേരള പോലീസിൽ നടന്നിട്ട് മുഖ്യമന്ത്രി ബെഹ്റയെ വെള്ളപൂശുന്നു. 350 കോടി രൂപയുടെ അഴിമതി നടത്തിയ DGP ആട്ടിൻകുട്ടിയാണെന്ന് പറയുന്നു. ഇതെന്ത് ന്യായമാണ്? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും കാണിക്കാത്ത നടപടിയാണ് ഇന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അന്വേഷിക്കുക, CBIക്ക് വിട്ടുകൊടുക്കട്ടെ. ധൈര്യമുണ്ടെങ്കിൽ, ഒന്നും മറച്ചുവെക്കാനില്ലെങ്കിൽ CBIക്ക് വിട്ടുകൊടുക്കട്ടെ. എന്തുകൊണ്ടാണ് വിടാത്തത്? എന്തിനാണ് ഈ ബെഹ്റയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? അപ്പോൾ മുഖ്യമന്ത്രിക്ക് എന്തൊക്കെയോ മറയ്ക്കാനുണ്ട് എന്നുള്ളത് വ്യക്തമല്ലേ? സിംസ് പദ്ധതി, അദ്ദേഹം പറഞ്ഞു എന്റെ കാലം ഞങ്ങളിത് വേണ്ടാന്ന് വെച്ചതാണ്. കാരണം ഇതിന്റെ ഐഡിയയോട് ഞങ്ങൾക്ക് എതിർപ്പാണ്. പണമുള്ളവന് മാത്രം പോലീസിന്റെ സുരക്ഷ ഏർപ്പെടുത്തുന്ന നടപടിയോട് അന്നത്തെ UDF ഗവൺമെന്റിന് താല്പര്യമില്ലായിരുന്നു. ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കേണ്ട, ഞങ്ങളത് വേണ്ടാന്ന് വെച്ചതാണ്. ഇത് 160 കോടി രൂപയുടെയാണ് സിംസ് പദ്ധതി. 80,000 രൂപ മുടക്കിയാൽ ഏതൊരു വ്യക്തിക്കും തങ്ങളുടെ വീട് പോലീസിന്റെ സർവൈലൻസിലെത്തിക്കും. 20 പോലീസ് ജില്ല, 80,000 പേര്, 80,000 രൂപ, 1,000 പേരെ പിടിച്ചു കൊടുക്കണമെന്നാണ് DGPയുടെ നിർദ്ദേശം. എത്ര കോടിക്കണക്കിന് രൂപ വേണ്ടിവരും? അതുമാത്രമല്ല, ആ പദ്ധതിക്ക് വേണ്ടി ഇടപെടുത്തിയിരിക്കുന്ന കമ്പനി ഏത്? ഗാലക്സിയോൺ, തട്ടിക്കൂട്ട് കമ്പനി. ആരാണ് ഇതിന്റെ ആള് അറിയില്ല. മുൻപരിചയമുണ്ടോ? ഇല്ല. 3 ഡയറക്ടർമാർ കരിമ്പട്ടികയിൽ, 2 പേർ കരിമ്പട്ടികയിൽപ്പെട്ടവർ. ഇത്തരം ഒരു തട്ടിക്കൂട്ട് കമ്പനിക്ക് 160-160 കോടി രൂപയുടെ പദ്ധതി എങ്ങനെ കൊടുത്തു? കെൽട്രോണിനെ മറയാക്കിയാണ് കൊടുത്തത്. മൂന്നാമത്തെ പദ്ധതി, ട്രാഫിക് കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ക്യാമറകൾ, കേരളം മുഴുവൻ ക്യാമറ വയ്ക്കുക. അതിലൂടെ കിട്ടുന്ന വരുമാനത്തിന്റെ 90% സ്വകാര്യ കമ്പനിക്ക്, 10% ഗവൺമെന്റിന്. പെറ്റി കേസ് അടിക്കാൻ വേണ്ടി പണ്ട് തുക്കിടി സായിപ്പന്മാരുണ്ടായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലത്ത്. ആ തുക്കിടി സായിപ്പിന്റെ ജോലി സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ വലിയൊരു കൊള്ളയില്ല. 90% പണവും സ്വകാര്യ കമ്പനിക്ക് കൊടുക്കുന്നു. ഞാൻ ഈ ആരോപണം ഉന്നയിച്ച ശേഷം
ആദ്യം നിഷേധിച്ചെങ്കിലും രണ്ടാമത് ആ ടെൻഡർ ക്യാൻസൽ ചെയ്തു. കാരണം കെൽട്രോണും സിഡ്കോയും രണ്ടുപേരും അപേക്ഷിച്ചു. സിഡ്കോയുടെ ഓഫർ ബെറ്റർ ആയിരുന്നു, അവർ കൊടുത്തില്ല, കെൽട്രോണിന് കൊടുത്തു, കാരണം അഴിമതി കാണിക്കാൻ. എന്തെല്ലാം കൊള്ളയാണ് ഇതാ നടക്കുന്നത്! ബണ്ടി ചോർമാരും രവി പൂജാരിമാരുമാണ് ഇന്ന് കേരള പോലീസിനെ നയിക്കുന്നത്. രവി പൂജാരിയുടെ അക്കൗണ്ടിൽ പൂജാരിയായിട്ട് ബന്ധമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നിട്ടും മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ്. ഇന്ന് ലാവ്ലിനെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞു. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ ആറാമത്തെ പ്രതിയാണ്, ഒരു സംശയവും വേണ്ട. ആ കേസ് അവസാനിച്ചിട്ടില്ല. CBI കോടതി വിചാരണ പോലും ഇല്ലാതെ തള്ളിക്കളഞ്ഞു. നിയമസഭാ പ്രതിപക്ഷ നടപടികൾക്ക് ശേഷം ഇപ്പോൾ ഇന്ന് സഭ പിരിഞ്ഞു. അതിനുശേഷം പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം. വിമാനയാത്രയിലും ഇനി ഇന്റർനെറ്റ് ഉപയോഗിക്കാം. വിമാനത്തിലെ വൈഫൈ സംവിധാനം ഉപയോഗിക്കാൻ യാത്രക്കാർക്ക് അനുമതി നൽകി. കേന്ദ്ര സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. മണിക്കൂറുകൾ തുടർച്ചയായി യാത്ര ചെയ്യുന്നവർക്ക് ഇനി വിമാനത്തിലിരുന്നും ജോലി ചെയ്യാം, മെയിലുകൾ അയക്കാം, ലോകത്ത് നടക്കുന്നതെന്തെന്ന് അനുനിമിഷം അറിയുകയും ചെയ്യാം, ചാറ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയ സ്റ്റാറ്റസുകളും കമന്റുകളും അപ്ലോഡ് ചെയ്യുകയും ചെയ്യാം. വിമാനത്തിൽ കയറുന്നത് മുതൽ ഇറങ്ങുന്നതുവരെ ലോകവുമായി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതുപോലെ വിഷമിച്ചിരുന്നവർക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ പുതിയ മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. വിമാനത്തിലെ വൈഫൈ സംവിധാനം യാത്രക്കാർക്ക് കൂടി അനുവദിച്ചാണ് ഉത്തരവ്. പൈലറ്റ് വൈഫൈ ഓൺ ചെയ്യുന്നതനുസരിച്ച് യാത്രക്കാർക്ക് ഇന്റർനെറ്റ് ലഭിക്കും. ഹാൻഡ്സെറ്റ് ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റണം. ഫോണിനു പുറമെ ലാപ്ടോപ്പ്, ടാബ്ലറ്റ്, സ്മാർട്ട് വാച്ച് എന്നിവയെല്ലാം ഉപയോഗിക്കാം. കഴിഞ്ഞ ഓഗസ്റ്റിൽ പുറപ്പെടുവിച്ച കരട് ചട്ടങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ചയാണ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചത്. ഓരോ വിമാനത്തിലും ഇന്റർനെറ്റ് സംവിധാനം നൽകണമെങ്കിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഏവിയേഷന്റെ പ്രത്യേക ഇന്റർനെറ്റ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൂടി നേടണം. എമിറേറ്റ്സ് ഉൾപ്പെടെയുള്ള വിദേശ വിമാന സർവീസുകളിൽ നേരത്തെ തന്നെ വൈഫൈ നൽകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലേക്ക് SFI നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. മാർച്ച് പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ചില പീരങ്കി പ്രയോഗിച്ചു. സനോജാണ് വിവരങ്ങളുമായി ചേരുന്നത്. സനോജ്, ഇപ്പോൾ എന്താണ് സ്ഥിതി? സംഘർഷത്തിനായി പോകുന്നോ മറ്റു വിവരങ്ങൾ? രവി, ഇപ്പോൾ സംഘർഷത്തിന് അയോ വന്നിരിക്കുന്നു. സമരം SFI സംസ്ഥാന സെക്രട്ടറി സച്ചിൻ ദേവ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിന് ആധാരമായ സംഭവം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഈ കോളേജിലെ, മലബാർ ക്രിസ്ത്യൻ കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന UP സ്വദേശിയായ ജസ്പ്രീത് സിംഗ് കൗർ ആണ് ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യക്ക് കാരണം അദ്ദേഹത്തിന് പരീക്ഷ എഴുതാൻ മതിയായ അറ്റൻഡൻസ് ഇല്ലായിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷ എഴുതാനുള്ള അവസരം കോളേജിൽ നിഷേധിച്ചു. ഇതിൽ മറന്നുകൊണ്ടാണ് ഈ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. ഈ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെയാണ് സമരവുമായി SFI രംഗത്ത് വന്നത്. എന്നാൽ ഈ കാര്യത്തിൽ കോളേജ് മാനേജ്മെന്റിന്റെ വിശദീകരണം, സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ സെമസ്റ്റർ പരീക്ഷകളിലൊക്കെ തന്നെ ഈ വിദ്യാർത്ഥിക്ക് മതിയായ അറ്റൻഡൻസ് ഉണ്ടായിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ NCC പങ്കെടുത്തിരുന്ന വിദ്യാർത്ഥി അതിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലും പിന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതിന്റെ അടിസ്ഥാനത്തിലുമാണ് കഴിഞ്ഞ സെമസ്റ്ററിലൊക്കെ തന്നെ ഈ വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഈ തവണ അദ്ദേഹത്തിന് പരീക്ഷ എഴുതാൻ മതിയായ അറ്റൻഡൻസ് ഉണ്ടായിരുന്നില്ല. 75% അറ്റൻഡൻസ് ആണ് വേണ്ടിയിരുന്നത്. എന്നാൽ വിദ്യാർത്ഥിക്ക് 67% അറ്റൻഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുകൊണ്ടാണ് പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത് എന്നാണ് കോളേജ് മാനേജ്മെന്റിന്റെ വിശദീകരണം. എന്തായാലും സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ SFI കോളേജിലേക്ക് മാർച്ച് നടത്തിയത്. അല്പ മുമ്പാണ് മാർച്ച് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ചത്. മാർച്ച് കോളേജിന് മുമ്പിൽ പോലീസ് തടയുകയായിരുന്നു. ബാരിക്കേഡുകൾ തീർത്തിരുന്നുവെങ്കിലും ബാരിക്കേഡുകൾ മറികടക്കാൻ വേണ്ടിയുള്ള പ്രതിഷേധക്കാരുടെ നീക്കത്തെ ചെറുത്തുകൊണ്ടാണ് പോലീസ് ദേഹപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ മാർച്ച് സമാധാനപരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോപി, ശരി. മിസ്റ്റർ കേരള, മിസ്സിസ് കേരള കിരീടങ്ങൾ കണ്ണൂരിന്. തലശ്ശേരിയിൽ നിന്നുള്ള അഭിലാഷാണ് മിസ്റ്റർ കേരള. വി സന്ധ്യ മിസ്സിസ് കേരള പട്ടം ചൂടി.
12 വിഭാഗങ്ങളിലായിട്ടായിരുന്നു കൊച്ചിയിൽ മത്സരം. 55, 60, 65 തുടങ്ങി 100 കിലോയ്ക്ക് മുകളിലേക്കും പുരുഷ വിഭാഗത്തിൽ മത്സരം നീണ്ടു. അഭിലാഷമാണ് മിസ്റ്റർ കേരളയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വനിതാ വിഭാഗത്തിൽ കണ്ണൂരിൽ നിന്നു തന്നെയുള്ള വി സന്ധ്യ വിജയിച്ചു. ഏകദേശം 11 കാറ്റഗറിയാണ് സീനിയേഴ്സിൽ വരുന്നത്, പിന്നെ ഒരു കാറ്റഗറി വുമൺ ഫിറ്റ്നസ്സും വരുന്നുണ്ട്. അപ്പം ഏകദേശം എല്ലാ കാറ്റഗറിയിലും കൂടി ഏകദേശം ഒരു 200 പാർട്ടിസിപ്പൻസ് നമുക്ക് ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. ബോഡി ബിൽഡേഴ്സ് അസോസിയേഷനും കേരള സ്പോർട്സ് കൗൺസിലും ചേർന്നാണ് മത്സരം നടത്തിയത്. ന്യൂസ് 18 കൊച്ചി.